അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ജസ്സുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബ്ലാക്ക് ജസ്സുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടീസ്പൂൺ പൗഡർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഈ ഒരു പൗഡറാണ്. ഡാർസിൻ്റെ പൗഡർ വേണമെന്നില്ല കേട്ടോ, ഏത് പൗഡർ ആയാലും മതി. 1 ടീസ്പൂണ്. പിന്നെ ഇത്തിരി 1 ടീസ്പൂൺ ഗ്ലൂ വേണം. ഫെവിക്കോൾ ആവുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. വൈറ്റ് ഗ്ലൂ ആകുമ്പോൾ അത്ര ഒരു കൺസിസ്റ്റൻസി വരില്ല. ഫെവിക്കോൾ തന്നെയാണ് ബെസ്റ്റ്. അപ്പോൾ നമുക്ക് 1 ടീസ്പൂൺ ഫെവിക്കോൾ ഇടാം. പിന്നെ ഇത് നല്ലോണം മിക്സ് ചെയ്യുക. നല്ലൊരു ഇത് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്തിരി മിക്സ് ചെയ്താൽ മതി കേട്ടോ, ഫുൾ പോണ്ട. നമുക്ക് അക്രിലിക് പെയിൻറ്റും കൂടി ഒന്നിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അക്രിലിക് പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ ഓർ 1 ടീസ്പൂണ് ഇതൊക്കെ എത്ര വേണോ അത്രയും ഒന്ന് പോർ ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ 1 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇത്ര വേണമെങ്കിൽ യൂസ് ചെയ്താൽ കേട്ടോ, കുറേ വേണമെങ്കിൽ കുറേ യൂസ് ചെയ്യാം. അപ്പോൾ 1 ടീസ്പൂണാണ് അതിൻ്റെ ഒരു മിനിമം എന്ന് പറയുന്നത്. പിന്നെ എടുത്തിട്ടുള്ളത് 2-3 ഡ്രോപ്സ് വാട്ടറാണ് ഒഴിച്ച് കൊടുക്കാം. 2-3 ഡ്രോപ്സിന് എടുക്കണം കേട്ടോ, കൂടുതലായി പോയിട്ട് വെള്ളം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ബ്ലാക്ക് കളർ മാത്രമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ജസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒരു കട്ടകളൊന്നും ഇല്ലാണ്ട് തന്നെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെയാണ് കണ്ടെയ്ൻ ചെയ്യുന്നത്. ഇതൊരു ബോക്സാണ് കേട്ടോ, അപ്പം ഇതിൻ്റെ അകത്ത് തന്നെയാണ് ഇപ്പം ഞാൻ എൻ്റെ ജസ്റ്റ് കണ്ടെയ്ൻ ചെയ്യുന്നത്. നല്ലോണം എയർ കണ്ടെയ്നറുള്ള സ്ഥലത്ത് തന്നെ കണ്ടെയ്ൻ ചെയ്യിക്കും നല്ലത്. അപ്പം ഞാൻ ഈ ജസ്സോ വെച്ചിട്ട് തന്നെ ഒരു ബോട്ടിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ കണ്ടെയ്ൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുമ്പ് തന്നെ വൈറ്റ് ജസ്സും ബ്ലാക്ക് ജസ്സും ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ കൊണ്ട് ആക്കിയൊരു ബോട്ടിലാണ്. നല്ലൊരു ഫിനിഷിങ് തന്നെ കിട്ടിയിട്ടുണ്ട് ഇതിനെക്കൊണ്ട്. ഞാൻ 1 കോട്ട് അടിച്ചിട്ടേ ഉള്ളൂ. നല്ല പൊട്ടുന്നോ ഒന്നുമില്ല, നല്ലൊരു ബോട്ടിലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു സംഭവം തന്നെയാണ് കേട്ടോ, ഒന്നും പൊട്ടിയോ ഒന്നും ഉണ്ടാവില്ല. നല്ലൊരു ജസ്സോ തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് എടുക്കാം. അതുവരെ ബൈ.